എൻ്റെ പേര് ലളിതാകുമാരി അമ്മ. എനിക്ക് സുഖമില്ലാതാണ് ഞാനിവിടെ വന്നത്. മൂക്കിൽ കൂടെ കഫവും ചുമ, ഭയങ്കര ചുമ, ജലദോഷവും ദേഹവേദനയും തേയ്മാനവും എല്ലാമായിട്ട് ഞാൻ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപർണ ഡോക്ടറാണ് എന്നെ നോക്കുന്നത്. ഭഗവാനെ ഓർക്കാൻ പോലും വയ്യാത്ത രീതിയിൽ എനിക്ക് കുറഞ്ഞു കിട്ടുവാണ്. ചുമ മിക്കവാറും തീർന്നു, കഫവും തീർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ലതാണ്. എല്ലാം കൊണ്ടും എനിക്ക് നല്ല ഗുണമാണ് ചെയ്യുന്നത്. കൈയൊന്നും രാവിലെ എണീക്കുമ്പോൾ എനിക്ക് നൂർക്കാൻ വയ്യായിരുന്നു. ഇപ്പം അങ്ങ് ഈസി ആയിട്ട് നൂർക്കാം, നടക്കാം. ട്രീറ്റ്മെൻറ്റ് നല്ലതാണ്. ഞാൻ 80 വയസ്സുണ്ട്. എനിക്കിത്രയും കിട്ടിയപ്പോൾ ഇതിലൊക്കെ പ്രായമുള്ളവർക്കപ്പോൾ എന്തായിരിക്കും? ഒരു ഈസി ആയിട്ട് നിങ്ങൾക്ക് ജീവിച്ചു പോവാം.